കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ ഹരേ കൃഷ്ണ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം അല്ലെ. 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാണ് നമ്മള്. അതിന്റെ 4ാം ദിവസത്തിലേക്ക് ഇന്ന് വന്നു. ഇപ്പൊ ഇതില് 42 ശ്ലോകങ്ങളുള്ള അധ്യായമാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന്. അപ്പൊ എവിടെ സൗണ്ട് കുറവേ കേൾക്കുന്നുള്ളൂ? എനിക്ക് സൗണ്ട് കുറവേ കാണിക്കുന്നത്. ഫോൺ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിണ്ടോ? ഫോൺ ഫുള്ളാണ്. സൗണ്ട് ഉണ്ട് മാതാജി. പ്രഭുവിന്റെ നെറ്റിന്റെ ആയിരിക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശബ്ദമില്ലേ? സൗണ്ട് കുറവാണ്. ഇപ്പോഴും ഓക്കെ ആയോ? ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഈശ്വരൻ മാത്രാണ് സത്യമായിട്ടുള്ള ഒന്ന് അല്ലേ. മറ്റെല്ലാം ഈ പ്രപഞ്ചത്തിൽ വന്നു ചേരുന്ന വെറും ഇന്ദ്രജാല പ്രകടനങ്ങൾ പോലെയാ. സ്വപ്നം നമ്മൾ സത്യമെന്ന് ധരിച്ചാൽ എങ്ങനെ? അതുപോലെയാണ്. പ്രപഞ്ച ചൈതന്യമായിട്ടുള്ള ഈശ്വരനാണ് ഓരോ ജീവികളിലും അന്തര്യാമിയായിട്ടും ഇരിക്കുന്നത്. അപ്പൊ ജനന മരണങ്ങള് ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതിന്റെ നടുവിലുള്ള ആ ജീവിതം അത് നമ്മുടെ നിയന്ത്രണത്തിലാവോ? ഇല്ല അല്ലേ. അപ്പോ നമ്മള് അതിനായിട്ട് ആ നിയന്ത്രണം എങ്ങനെ നമുക്ക് കുറച്ചെങ്കിലും സാധ്യമാവും? അതിനായിട്ട് കർമ്മയോഗം എന്ന കല അഭ്യസിക്കണം എന്നാണ്. കർമ്മം, നമ്മുടെ എല്ലാ പ്രവൃത്തിയും, നമ്മളെല്ലാവരും ഓരോ കർമ്മമണ്ഡലത്തിലുള്ളവരാ അല്ലെ. ഓരോരുത്തർക്കും അവരവരുടെ സ്വധർമ്മം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതെല്ലാം യജ്ഞമായിട്ട് ചെയ്യാ എന്ന് വെച്ചാല് ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് ചെയ്യാം. അപ്പോൾ അത് യജ്ഞമായി മാറും. ഏത് ഫലേച്ഛയില്ലാതെ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാൻ വയ്യ. ഹരേ കൃഷ്ണ. ഗീത മാതാജി കേൾക്കുന്നുണ്ട് മാതാജി. എല്ലാവർക്കും കേൾക്കുന്നില്ലേ? എനിക്ക് കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. സൗണ്ട് കുറവാ. സാരില്ല, ഞാൻ ബ്ലൂടൂത്ത് വെക്കാം. ഇവിടെ ഇപ്പോഴും ശരിയായോ? ഇപ്പൊ മാക്സിമത്തിൽ വെച്ചിട്ടുണ്ട്. അതെ, ബ്ലൂടൂത്ത് വെച്ച് ചെവി വേദനിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ബ്ലൂടൂത്ത് ഒഴിവാക്കിയത്. സാരില്ല, അത് വെക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ മാക്സിമത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴ് മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പോൾ ചിത്തവൃത്തികളൊക്കെ അപ്പോഴാണ് കുറയുക. അപ്പോഴാണ് നമുക്ക് അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കുക എന്നാണ്. സ്വധർമാനുഷ്ഠാനത്തിനെ
എങ്ങനെ കർമ്മയോഗമാക്കാം അതാണ് നമ്മൾ അറിയേണ്ടത്. അല്ലെ? ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം എന്നുള്ള ഉജ്ജ്വലമായ ശ്ലോകം നമ്മൾ ഇന്നലെ കണ്ടു. ഇപ്പൊ ജീവാത്മാവിന്റെ ശത്രുവായിട്ടുള്ള കാമത്തിന്റെ ഇരിപ്പിടങ്ങള് ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി എന്നിവയാണ്. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തിനെ ആവരണം ചെയ്തിട്ട് ഈ ജീവസത്തയെ മോഹിപ്പിക്കുകയാണ്. ആവൃതം ജ്ഞാനമേതേന എന്നാണ്. ഇപ്പോ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ജ്ഞാനം ആർജിക്കണം, എന്നിട്ട് നമ്മുടെ ബുദ്ധിയെ പ്രബലമാക്കണം. അല്ലെ? നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികത പ്രബലമായി വരണം. ഇപ്പോ ABCD ഫോർമുല നമ്മൾ ഇന്നലെ കണ്ടു. അല്ലെ? കാമശത്രുവിനെ ജയിക്കാൻ അല്ലെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, നാമജപം, അതിലൂടെയൊക്കെ നമുക്ക് ഈ കാമമാകുന്ന ശത്രുവിനെ ജയിക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അതെങ്ങനെ നേടാം? എന്തെല്ലാം ജ്ഞാനം നമ്മൾ നേടിയിരിക്കണം? അല്ലെ? അതൊക്കെയാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഈശ്വരനെയും ആത്മാവിനെയും അവ തമ്മിലുള്ള ബന്ധത്തെയും കുറിച്ചുള്ള ജ്ഞാനം അതറിയണം. അല്ലെ? നല്ല പോലെ അതാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നതും മോക്ഷം പ്രദാനം ചെയ്യിക്കുന്നതും. ഇപ്പോ ഗീതയുടെ പൂർവകാല ചരിത്രം, ഭഗവത്ഗീതയുടെ പൂർവകാലം, അതൊക്കെ ഇവിടെ വിവരിച്ചു തരുന്നുണ്ട്. കാലാകാലങ്ങളിലെ ഭഗവാന്റെ അവതാരം, അതിന്റെ ഉദ്ദേശം, പ്രാധാന്യം, ഇതൊക്കെയും ഇവിടെ ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നുണ്ട്. സാക്ഷാത്കാരം നേടിയ ഒരു ആചാര്യനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യവും ഇവിടെ പറയും. രണ്ടാം അധ്യായത്തിലെ ആത്മതത്വമാണ് നമ്മൾ കണ്ടത് എങ്കിൽ ഇവിടെ ഭഗവത് തത്വമാണ് ഈ 4-ാം അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പോ പണ്ടത്തെ കാര്യം പുരാതനമായിട്ട് എങ്ങനെയായിരുന്നു? ഈ നമ്മള് 5000 വർഷം മുമ്പ് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് കൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു എന്നാ നമ്മളിപ്പോ പഠിച്ചത്, അല്ലെ? പക്ഷെ അങ്ങനെയല്ല. അതിനേക്കാളൊക്കെ കോടിക്കണക്കിന് വർഷം മുമ്പ് ഈ ഭഗവത്ഗീത ഭഗവാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഉപദേശിച്ചിട്ടുണ്ട്. വിവസ്വാൻ പിന്നെ അത് മനുഷ്യവംശപിതാവായിട്ടുള്ള മനുവിനും മനു പിന്നെ മകനായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ ആ ജ്ഞാനം നിലനിന്ന് വന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെ നേടാം? 42 ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിക്കാൻ പോവാണ്. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അല്ലാതെ 5000 വർഷം മുമ്പ് മാത്രമല്ല. അപ്പൊ ആർക്കെല്ലാം ഇത് ഉപദേശിക്കപ്പെട്ടു എന്നുള്ള ആ പൂർവകാല ചരിത്രം ഇവിടെ പറയാണ്. ഭഗവാനുമായിട്ട് ശാശ്വത ബന്ധം പുലർത്തണം നമ്മള്. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കുക. അതിനു വേണ്ടിയുള്ളതാണ് ഈ മനുഷ്യ ജീവിതം എന്നുള്ളത്. ഈ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു നൽകാൻ അന്നത്തെ രാജാക്കന്മാരും ബദ്ധശ്രദ്ധരായിരുന്നു. അവരെ രാജർഷികൾ എന്നാ പറയാ. വെറും രാജാക്കന്മാര് മാത്രല്ല, അവര് ഋഷി തുല്യരായിരുന്നു. എല്ലാ ജ്ഞാനവും നേടിയവര് അതവര് അവരുടെ പ്രജകൾക്ക് പകർന്നു നൽകാനും ബദ്ധശ്രദ്ധരായിരുന്നു. വിദ്യാഭ്യാസം, സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ അവരത് സാധിച്ചെടുത്തു. ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ സഹായത്താല് ജീവിത വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് അവരറിഞ്ഞിരുന്നു. ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാനാണ്. ഗ്രഹങ്ങളുടെ അധിപനാണ് സൂര്യൻ, അല്ലെ? വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, പിന്നെ ഇക്ഷ്വാകുവിന്, പിന്നെ രാജർഷികൾക്ക്, അവരത് പ്രജകൾക്ക്, അങ്ങനെ പരമ്പരകളായിട്ട് രാജർഷികൾ ഈ ഉപദേശം ആചരിച്ചു പോന്നു. ഇത് പരമ്പരാഗതമായ ജ്ഞാനമാണ്. ഭഗവത്ഗീത ഇന്നലെയും ഇന്നും ഒന്നും ഉണ്ടായതല്ല, അല്ലെ? 2-ാമത്തെ ശ്ലോകം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം
രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ എന്താ ഉണ്ടായേ? ഇങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സർവ ഉത്കൃഷ്ടമായ ശാസ്ത്രമാണിത്, ജ്ഞാനമാണിത്. ഇപ്പൊ രാജർഷികള്, ഋഷി തുല്യരായ രാജാക്കള്, അവര് ശരിയായിട്ട് ഇതിന്റെ മൂല്യം മനസ്സിലാക്കിയിരുന്നു. പക്ഷെ കാലക്രമേണ ഈ പാരമ്പര്യ ശൃംഖലയുണ്ടല്ലോ, അത് മുറിഞ്ഞുപോയി. അങ്ങനെ ഈ ജ്ഞാനം നഷ്ടപ്രായമായി എന്നാണ്. ഭഗവത്ഗീത അതിന്റെ തനിമ, മേന്മ അല്ലെങ്കിൽ ഗുണം അത് അംഗീകരിച്ചു കഴിഞ്ഞാല് മനുഷ്യവർഗത്തിന് തന്നെ ഒരു വരദാനമാണ്. അത് സർവസമ്മതമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ അന്നത്തെ കോടിക്കണക്കിന് വർഷം മുമ്പ്, എത്ര 12,04,00,000 വർഷം മുമ്പാണ് ഭഗവാൻ വിവസ്വാൻ ഇത് പറഞ്ഞു കൊടുത്തത്. അപ്പോ അന്നത്തെ തന്നെ സിലബസ് മാറിയിട്ടില്ല, ഇന്നും സെയിം ആണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഗുരു പരമ്പരയിൽ നിന്ന് നമ്മൾ ഇത് ഗ്രഹിക്കണം എന്നാണ്. ഇവിടെ ശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ഏത് അറിവും നമ്മൾ ഗ്രഹിക്കേണ്ടത് എന്ന് കാണിക്കുകയാണ്. നമ്മളുടെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തില് ആ പരമ്പരയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക് അറിവ് പകർന്നു, പിന്നീട് നാരദൻ, വ്യാസൻ, മധ്വാചാര്യര്, അങ്ങനെ പലരും ഉണ്ട്. അങ്ങനെ 22ാമത്തെ ചൈതന്യ മഹാപ്രഭു, പിന്നീട് ഇങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ശ്രീല പ്രഭുപാദിന്റെ ഗുരു, പിന്നീട് 32ാമത്തെ ഗുരുവായിട്ടുള്ള AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദര്. അങ്ങനെയാണ് നമ്മളിപ്പോ പ്രഭുപാദരുടെ ബുക്സ് ഒക്കെ നമ്മൾ പഠിക്കുന്നത്. 3ാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്തഃ പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അറിയാം, അർജുനൻ ഭക്തനാണ്, ഫ്രണ്ടാണ്, ശിഷ്യനാണ് അല്ലെ. അപ്പോ ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഉണ്ടല്ലോ, നീ എന്റെ സുഹൃത്തും മിത്രവും ശിഷ്യനും അല്ലെ, ഭക്തനും ഒക്കെ ആയതിനാലാണ് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുന്നത്. രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ്, അറിവാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നൽകുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. നീ എന്റെ ഭക്തനാണ് അല്ലെ, സുഹൃത്താണ്. അങ്ങനെയുള്ളവർക്ക് ഭഗവത്ഗീതയിലൂടെ ആ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ മനുഷ്യബുദ്ധി രാഗദ്വേഷങ്ങൾക്ക് കീഴടങ്ങിയപ്പോൾ ഈ ജ്ഞാനം നശിച്ചുപോയി, നഷ്ടപ്രായമായി. കാലഹരണപ്പെട്ട ഈ ശാസ്ത്രം പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായിട്ടുള്ള ആ അർജുനന് ഉപദേശിക്കുകയാണ് അല്ലെ. 5000 വർഷം മുമ്പാണ്. അത്യന്തം രഹസ്യവും ശ്രേഷ്ഠവുമായതാണ് ഇത്. നമുക്കും ഭഗവാന്റെ ഭക്തനും സുഹൃത്തും ശിഷ്യനും ഒക്കെ ആവണം. അപ്പോഴാണ് നമുക്ക് ഭഗവത്ഗീത ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുക. ഭഗവാന്റെ വാണിയില് അല്ലെ പറഞ്ഞു തരുന്ന ആ അറിവുകള്, ആ സന്ദേശങ്ങളൊക്കെ ശരിയായി മനസ്സിലാക്കാൻ നമ്മളും ഒരു ഉത്തമ ഭക്തരാവാം. അപ്പൊ അർജുനൻ ഇത്രയും കേട്ടപ്പോഴ് അർജുനന് സംശയമായി. ചോദിച്ചു. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അതൊരു ന്യായമായ ചോദ്യാണ് അല്ലേ. ഇപ്പോ വിവസ്വാൻ എന്നുള്ള സൂര്യദേവൻ 12,04,00,000 മുമ്പുള്ളതാണ്. അപ്പോ അദ്ദേഹത്തിന് അങ്ങ് ഈ ജ്ഞാനം ഉപദേശിച്ചു എന്ന് പറഞ്ഞാല് ഞാൻ എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്? കാരണം അർജുനനും ശ്രീകൃഷ്ണനും തമ്മിൽ പ്രായത്തിൽ അധികം വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ടാ അർജുനന് ഈ സംശയം വന്നത്. പുനർജന്മത്തെക്കുറിച്ച് വ്യക്തത തരുന്ന ഒരു ശ്ലോകാണിത്. അർജുനനെ പോലുള്ള ഒരു ഭക്തന് കൃഷ്ണന്റെ അതീന്ദ്രിയതയെ പറ്റിയൊക്കെ അറിയാം. പക്ഷെ അറിയാഞ്ഞിട്ടല്ല, കൃഷ്ണനെ വെറും ഒരു മനുഷ്യനായി കാണുന്ന നിരീശ്വരന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇത്. അതിന് ഉത്തരം ഭഗവാൻ എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വേദീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു,
ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ എന്താണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം? ലൗകികനായ ഒരു സാധാരണ മനുഷ്യനും അതീന്ദ്രിയനായ ഭഗവാനും തമ്മില് ഏറെ അന്തരമുണ്ട് അല്ലേ? അപ്പോ പറയാണ്, എനിക്കും നിനക്കും ഒക്കെ ഉണ്ടല്ലോ എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, എനിക്ക് അതൊക്കെ ഓർക്കാൻ സാധിക്കും, നിനക്കത് സാധിക്കില്ല. ഇപ്പോ ഭഗവാൻ അദ്വയനാണ്, എണ്ണമറ്റ ആകൃതികളിൽ പ്രകടമാകുന്നുണ്ട് എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. രാമനായും നരസിംഹമായും അല്ലെ പല പല അവതാരമൂർത്തികൾ ആയിട്ട് നിലകൊണ്ട് കൃഷ്ണൻ എന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണനായി ആവിർഭവിക്കുകയും ചെയ്ത ആ ഗോവിന്ദൻ അല്ലേ? അപ്പോ മനുഷ്യൻ ഇപ്പോ കലിയുഗത്തില് മനുഷ്യർക്ക് പ്രായേണ അല്പായുഷ സഭ്യ കലോസ്മിൻ യുഗേ ജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. അല്പായുസുകളാണ് കലിയുഗത്തിലുള്ളവര്. കൂടി വന്നാൽ ഒരു 100 വർഷം അത്രേ ആയുസുള്ളൂ. പിന്നെയോ ഈ ഒരു മന്ദതയാ. പിന്നെ സുമന്ദമതയോ, ബുദ്ധിയൊക്കെ കുറച്ച് കുറവാ, മന്ദബുദ്ധികളാ. മന്ദഭാഗ്യവുമാണ്, ഭാഗ്യവും കുറവാണ്. പിന്നെയോ അനവധി പീഡകളാലെ അവര് കഷ്ടപ്പെടുന്നവരുമാണ്. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ അറിയാൻ കൂടുതൽ സമയമില്ല, കുറച്ച് സമയമേ ഉള്ളൂ അല്ലെ? ഉള്ള സമയം ശരിയായിട്ട് യൂട്ടിലൈസ് ചെയ്യണം, അപ്പോഴാണ് പറ്റുള്ളൂ. ഇപ്പോ നമ്മളുടെ കാര്യം എടുത്താല്, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ സമയം എന്താ ചെയ്തുകൊണ്ടിരുന്നേ എന്ന് ചോദിച്ചാൽ അതുപോലും നമുക്ക് ഓർത്തെടുക്കാൻ വിഷമാണ് അല്ലെ? പക്ഷെ ഭഗവാന് 12 കോടി 4 ലക്ഷം വർഷം മുമ്പ്. മാതാജി, സൗണ്ട് വളരെ ലോ ആയിട്ടാണ് കേൾക്കുന്നത്, ദൂരെ കേൾക്കുന്നത്. മറ്റുള്ളവർക്ക് അങ്ങനെയാണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് കേൾക്കുന്നുണ്ട് മാതാജി, മറ്റുള്ളവർക്ക് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. കേൾക്കാം മാതാജി. കേൾക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നുണ്ട് മാതാജി. അതെയോ? അവിടെ മാതാജിക്ക് എന്തോ റേഞ്ചിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കും. മിക്കവർക്കും കേൾക്കുന്നുണ്ട് മാതാജി. മാതാജി വേറൊരു ഹാൻഡ്സെറ്റ് വേറൊരു ഫോണിൽ കൂടിയോ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ കൂടെ കേറാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഞാൻ ശ്രമിക്കാം മാതാജി. വേറൊരു സിസ്റ്റത്തിൽ കൂടെ കയറി നോക്കൂ, അപ്പോഴും ശരിയോ? ശ്ലോകങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല. സ്ക്രീൻ വലുതാക്കണോ? ചെറുതാക്കാണോ വേണ്ടേ? ടച്ച് ചെയ്താൽ മതി, ആ സ്ക്രീനിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പൊ ശ്ലോകം വായിക്കാൻ പറ്റും. ഇപ്പൊ പറ്റുമോ? ഇപ്പോഴും ഓക്കെ? ഇല്ല, സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ഇത്ര മതിയോ? കേൾക്കും. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറഞ്ഞേ ഭഗവാൻ? നമ്മൾക്ക് അല്ലെ വളരെ പരിതാപകരാ നമ്മുടെ അവസ്ഥ അല്ലെ? നമുക്ക് ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങൾ പോലും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോ 6ാമത്തെ ശ്ലോകം. ആജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ജന്മകർമ്മചമേ ദിവ്യം. ഭഗവാന്റെ ജന്മം, അവതാരം അല്ലെ കർമ്മം എല്ലാം ദിവ്യങ്ങളാ, നമ്മളുടെ പോലെയല്ല. ഭഗവാന് പിറവിയൊന്നും ഇല്ല. ഭഗവാനെ തോന്നുമ്പോഴേ ഭഗവാൻ ഇങ്ങനെ അവതരിക്കുകയാണ് അല്ലെ, സ്വന്തം ഇഷ്ടത്തിന്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിനോ ഒരിക്കലും നാശം നേരിടില്ല. ജീവജാലങ്ങളുടെ എല്ലാം അധിപതി ഭഗവാനാണ്. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു അല്ലെ? വേണ്ടപ്പോഴൊക്കെ അവതരിക്കുന്നുണ്ട് ഭഗവാൻ. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയത്വം. അപ്പൊ അതാണ് അടുത്ത 2 ശ്ലോകങ്ങള്. വളരെ ഫേമസ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്, എല്ലാവർക്കും അറിയുന്ന 2 ശ്ലോകങ്ങളാണ് അടുത്ത് വരാൻ പോകുന്നത്. അപ്പോ
ഒരു മനുഷ്യൻ എങ്ങനെ പ്രാപഞ്ചിക ദൃഷ്ട്യ എത്ര മഹാനായാലും ഭഗവാനോട് തുല്യനായി തീരില്ല. നമുക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങൾ ഓർത്തെടുക്കാനും വിഷമാണ് അല്ലേ? പക്ഷേ ഭഗവാന് എത്രയോ കോടി വർഷം മുമ്പ് നടന്നത് പോലും അറിയാൻ സാധിക്കും. 7ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ട ശ്ലോകം അല്ലേ, ഉജ്ജ്വലമായ ശ്ലോകം. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. യഥാ യഥാ ഹി ധർമ്മസ്യ, എവിടെ ധർമ്മസ്യ ഗ്ലാനി, ധർമ്മത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങുന്നത്, അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും അർജുന എന്ന്. ഇവിടെ പിക്ചർ നോക്കൂ, എന്താ കാണിച്ചിരിക്കുന്നത്? നമുക്കറിയാം ഈ സന്ദർഭം എന്ന് പറഞ്ഞാല് വസുദേവര് ദേവകി ദേവിയെ വിവാഹം ചെയ്തിട്ട്, അപ്പോ കംസനാണല്ലേ സഹോദരിയെ വിവാഹം ചെയ്ത് അയക്കുക. പറഞ്ഞു, ഞാൻ തന്നെ രഥം ഓടിച്ചുകൊണ്ട് എന്റെ സഹോദരിയെ ഞാൻ ഭർതൃഗൃഹത്തിലേക്ക് ആക്കാം എന്ന് പറഞ്ഞിട്ട് കംസൻ വരികയാണ്. ആ സമയത്ത് ഒരു അശരീരി കേൾക്കുകയാണ്, ഈ ദേവകിക്ക് ഉണ്ടാകുന്ന 8ാമത്തെ പുത്രനാല് നീ വധിക്കപ്പെടും എന്ന്. അത് കേട്ട ഉടനെ ദേവകിയുടെ മുടി പിടിച്ചു വലിച്ചിട്ട് വധിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴും വസുദേവര് പറഞ്ഞു, സ്ത്രീകളെ കൊല്ലരുത്. അങ്ങനെ കുറെ പറഞ്ഞു നോക്കിയിട്ടും ശരിയാവില്ല. പിന്നെ പറഞ്ഞു, ദേവകിക്ക് ഉണ്ടാവുന്ന കുട്ടികളെ എല്ലാം നിനക്ക് ഞാൻ കൊണ്ടുതരാം എന്ന് പറഞ്ഞ് ഒരുവിധം അങ്ങനെ കംസൻ മടങ്ങി പോവാണ്. ആ സന്ദർഭമാണ് അധർമ്മികള് അല്ലെ, അധർമ്മികൾ ഇങ്ങനെ വരുന്ന വേളയിലാണ് ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. 8ാമത്തെ ശ്ലോകവും നമുക്കറിയുന്ന ശ്ലോകമാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കണേ? ഭക്തന്മാരെ രക്ഷിക്കണം, ദുഷ്കൃതികളെ നിഗ്രഹിക്കണം, പിന്നെയോ ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയാ യുഗം തോറും ഭഗവാൻ ഇങ്ങനെ അവതരിച്ചു കൊണ്ടിരിക്കണത്. ഇവിടുത്തെ പിക്ചർ നോക്കൂ, ഇവിടെ കാണിച്ചിരിക്കുന്നത് ഇത് കംസനാണ് അല്ലെ. ഭഗവാൻ വെറും 9 വയസ്സ് പ്രായമുള്ളൂ. അങ്ങനെ വരികയാണ് ഇവിടേക്ക്. കംസന്റെ മധുരയിലേക്ക് വന്ന് കംസന്റെ കൊട്ടാരത്തിൽ എത്തിയപ്പോ കംസനെ അറിയാം കൃഷ്ണന്റെ കൈ കൊണ്ടാ മരിക്കാന്ന്. അപ്പൊ സിംഹാസനത്തിൽ ഇരിക്കുന്ന ആ കംസന്റെ അടുത്തേക്ക് കൃഷ്ണൻ വന്നപ്പോഴേക്കും തന്നെ കംസൻ പേടിച്ച് സിംഹാസനത്തിൽ നിന്നൊക്കെ ചോട്ടിലേക്ക് വീണു. അപ്പോഴോ ഭഗവാൻ അവിടെ ശ്രീകൃഷ്ണൻ മുകളിൽ ആ കംസന്റെ മുകളിൽ കയറി വെറുതെ ഇരുന്നേ ഉള്ളൂ. ഭാരം വർദ്ധിപ്പിച്ചു ശരീരത്തിന്റെ, അതല്ലാതെ ഒരു ആയുധം ഉണ്ടായിരുന്നില്ല കയ്യില്. പേടി കൊണ്ടും പിന്നെ ഭഗവാന്റെ ആ ഭാരം സഹിക്ക വയ്യാതെ അങ്ങനെ കംസൻ മരിക്കുകയാണ്. കംസവധം, കംസന് മോക്ഷം കിട്ടുകയാണ് ചെയ്യണത്. അതാ ഇവിടെ ഇവിടെ കാണിച്ചിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭുവിനെയാണ്. ചൈതന്യ മഹാപ്രഭുവിനെ സാർവഭൗമ ഭട്ടാചാര്യരുടെ മുമ്പില് ഷഡ്ഭുജധാരിയായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഭഗവാന്റെ ആ സർവജ്ഞത്വം ചൈതന്യ മഹാപ്രഭു ഭഗവാനാണോ അല്ലേ എന്നിങ്ങനെ സംശയം വന്ന വേളയില് അങ്ങനെ ഷഡ്ഭുജധാരിയായിട്ട് പ്രത്യക്ഷമായി കാണിച്ചതാണ്. 9ാമത്തെ ശ്ലോകം. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. പറയാണ്, എന്റെ ഭഗവാന്റെ ജനനത്തിന്റെയും ഭഗവാന്റെ പ്രവൃത്തികളുടെയും ആ അതീന്ദ്രിയ സ്വഭാവം ഉണ്ടല്ലോ, അത് മനസ്സിലാക്കി കഴിഞ്ഞാല് പിന്നെ മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല. അതായത് ജനന മരണങ്ങളായുന്ന ചക്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടാം. അവര് പിന്നെ എവിടെ എത്തുക? അവര് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിൽ എത്തുന്നു എന്നാണ്. നമുക്കൊക്കെ അതാ വേണ്ടത് അല്ലെ? ശാശ്വത സ്ഥലത്ത് എത്തണം, ശാശ്വതമായിട്ടുള്ള ആ ഭഗവത് ധാമത്തിലേക്ക് എത്തണം. അതല്ലാതെ ഇപ്പൊ സ്വർഗത്തിൽ വരെ പോയാലും പുണ്യം കഴിഞ്ഞാൽ വീണ്ടും വേറൊരു ജന്മം എടുക്കണം അല്ലെ, വേറെ ശരീരത്തില് വരണം. അതില് നല്ലത് ഭഗവത് ധാമം, അതാണ് നമ്മുടെയൊക്കെ സ്വധാമം. അവിടേക്ക് എത്താൻ സാധിക്കും
എങ്ങനെ ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്ക് പിന്നെ ജനിമൃതികൾ ഉണ്ടാവില്ല. ഇവിടെ പിക്ചർ കാണിച്ചിരിക്കുന്നത് ദാമോദര ലീലയാണ്. എല്ലാവർക്കും അറിയുന്ന കഥയാ. പക്ഷേ കൃഷ്ണന്റെ ആ ബാലലീലകള് എത്ര കേട്ടാലും നമുക്ക് മടുക്കില്ല അല്ലെ? ഭക്തർക്ക് അങ്ങനെയാ. എത്ര തവണ നമ്മൾ കൊച്ചുകുട്ടിയായിരിക്കുമ്പോ തൊട്ട് നമ്മൾ കേൾക്കണതാ ഉണ്ണിക്കണ്ണൻ വെണ്ണ കട്ടതും എല്ലാം. ഇന്നും അത് കേട്ടാല് ഒട്ടും ഹൃദ്യത കുറഞ്ഞിട്ടില്ല, ആസ്വാദ്യത ഒട്ടും കുറയുന്നില്ല. കുറയാതെ തന്നെ നമ്മൾ അത് ആസ്വദിക്കും അല്ലേ? അതുപോലെ ഇവിടെ ഇപ്പൊ കാണിച്ചിരിക്കുന്നത് ദാമോദര ലീല. അപ്പൊ കൃഷ്ണൻ ഉറങ്ങാണ്. ആ സമയത്ത് യശോദാമ്മ തൈര് കടയാൻ തുടങ്ങിയപ്പോഴേക്കും കൃഷ്ണൻ എഴുന്നേറ്റ് വരിക. അപ്പൊ വരുമ്പോഴെന്താ, നല്ല അലങ്കാരത്തിലൊക്കെയാണ് അമ്മ കിടത്തി ഉറക്കണത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴോ ഒക്കെ അലങ്കോലമായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ വന്നു, അമ്മയുടെ മടിയിലിരുന്നു, പാല് കുടിക്കാൻ തുടങ്ങി. അപ്പോഴമ്മയ്ക്ക് ഓർമ്മ വന്നു, 10 ലിറ്റർ പാല് അടുപ്പിൽ വെച്ചിട്ട് വന്നിരിക്കുക. അപ്പോഴത് തിളച്ചു പോകും. കുഞ്ഞിനെ താഴെ വെച്ചിട്ട് അത് എടുക്കാൻ അത് പാത്രം ഇറക്കി വെക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കും ദേഷ്യം വന്നിട്ട് ആ കലമൊക്കെ എടുത്ത് ഉടച്ചു കളഞ്ഞിട്ട് തൈരൊക്കെ അവിടെ നിലത്ത് മുഴുവൻ കിടന്നു. അതിലെ ചവിട്ടിയിട്ട് മനസ്സിലായി ഞാൻ തെറ്റാ ചെയ്ത്, അമ്മ വന്നാ അടി കിട്ടും. വേഗം കുറെ വെണ്ണയൊക്കെ വാരി എടുത്തു കഴിഞ്ഞ് അതിലൂടെ ചവിട്ടി ഓടുക. അപ്പൊ 4 വഴികളുണ്ട് ആ റൂമിന്. അപ്പൊ 4 വഴികളിലൂടെയും ഓടണ പോലെ കാണിച്ചു, കാൽപ്പാടുകൾ വരട്ടെ, അമ്മ ആകെ കൺഫ്യൂസ്ഡ് ആവട്ടെ. അമ്മ എന്റെ പിന്നാലെ വരില്ലല്ലോ. ഒരു വഴിക്ക് ഓടിയ കാൽപ്പാടുകൾ നോക്കിയിട്ട് അമ്മയ്ക്ക് വരാൻ പറ്റും. അങ്ങനെ ഓടി. പക്ഷെ അമ്മ കണ്ടു, ഓടി പിന്നാലെ വടിയും കൊണ്ടിട്ട് ഓടുക. അമ്മ പിടി കൊടുക്കണില്ല. അമ്മക്ക് തടി കൂടുതലാ, ഓടാൻ പറ്റണില്ല കുഞ്ഞിന്റെ കൂടെ. എന്നിട്ടോ എല്ലാ ഗോപികമാരും ഇത് നോക്കിയിട്ട് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. യശോദാമ്മയ്ക്ക് എത്താൻ പറ്റണില്ല കുഞ്ഞിന്റെ അടുത്തേക്ക്. അപ്പോഴോ അമ്മയെ കളിയാക്കണമെന്ന് കണ്ടപ്പോ കണ്ണന് സഹിച്ചില്ല. അപ്പൊ കണ്ണൻ പിടി കൊടുത്തു. അപ്പൊ അമ്മ പിടിച്ചു. നിന്നെ ഈ ഒരലിൽ കെട്ടിയിട്ടിട്ടുള്ള കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കെട്ടിയിടാൻ വേണ്ടി ഒരു കയറെടുത്തു. കെട്ടാൻ നോക്കി, 2 വിരല് കുറവ്. വീണ്ടും ഗോപികമാരോട് പറഞ്ഞു, വേറെ കയറെടുത്തോണ്ട് വരൂ. അങ്ങനെ എത്ര കയറെടുത്തോണ്ട് വന്നാലും കെട്ടാൻ തികയില്ല. അങ്ങനെ അവസാനം അതിനും ഗോപികമാര് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ അമ്മയെ കളിയാക്കാൻ പാടില്ല ആരും. അപ്പൊ കെട്ടാൻ സമ്മതിച്ചു. അങ്ങനെ കെട്ടിയിട്ടു. അമ്മ പറഞ്ഞു, നിനക്ക് കുറച്ച് വികൃതി കൂടുന്നുണ്ട്, കിടക്കുക അവിടെ തന്നെ എന്ന് പറഞ്ഞ് അമ്മ പിന്നെ ജോലിയൊക്കെ ചെയ്യാൻ പോയി. അപ്പൊ നോക്കുമ്പോ എന്താ, കുട്ടികളൊക്കെ വന്ന് ചുറ്റും നിൽക്കുന്നുണ്ട്. അവരുടെ കൂടെ കളിക്കാൻ വാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആന കളിക്കാൻ നമുക്ക്, ഞാൻ ആന, നിങ്ങളൊക്കെ പോയിട്ട് കരിമ്പ് കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ അവിടുന്ന് ദൂരേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഈ ഒരലും വലിച്ചിട്ട് ഇങ്ങനെ പോവുക. അപ്പോഴ് ഇവിടെ 2 നളകൂബർ മണിഗ്രീവ് എന്ന് പറഞ്ഞ ആ കുബേരന്റെ പുത്രന്മാര് നാരദ മുനിയുടെ ശാപത്താലെ അവിടെ 2 മരുത് മരങ്ങളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ മരങ്ങളുടെ ഇടയിൽ കൂടെയാ നടക്കണത്. കാരണം എന്താ, അവർക്ക് മോക്ഷം കൊടുക്കണേ, ആ ഒരു ചുമതലയുണ്ട്. അപ്പോ ആ മരങ്ങളുടെ ഇടയിൽ കൂടെ പോയപ്പോ 2 മരവും കടപുഴങ്ങി വീണു. അങ്ങനെ അതിൽ നിന്ന് ദിവ്യ രൂപങ്ങളായിട്ട് ആ യക്ഷന്മാര്, കുബേരൻ പുത്രന്മാര് വരണതാണ്. അവർക്ക് മോക്ഷം കിട്ടി. അതാണ് ഇവിടുത്തെ കഥ. ഹരേ കൃഷ്ണ. ഇപ്പോ ഭഗവാൻ ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ചിട്ട് സ്വന്തം മായാശക്തിയാലെ എപ്പോ വേണോ അപ്പോഴൊക്കെ അവതരിക്കുക ചെയ്യണത്. സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്തിട്ട് നമ്മളും ആചരിക്കേണ്ടവ ആചരിച്ച് ജീവിക്കുക. അതാണ് നമ്മളുടെ ധർമ്മം. രാഗദ്വേഷങ്ങൾക്ക് അടിമപ്പെട്ട് അധർമ്മികളായി തീർന്നാല് നാശമാണ് സുനിശ്ചിതമായിട്ടും വരിക. അതൊക്കെ നമ്മള് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഭഗവാൻ പരമാത്മാവാണ് എന്നറിയണം. അവതാരം, അതേക്കുറിച്ച് അറിയണം. സത്യം അതാണ്, അത് മാത്രമാണ് ഇവിടുത്തെ ഉള്ള സത്യം. പിന്നെ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നീട് നമുക്ക് ജന്മമില്ല. എത്ര എളുപ്പമാണ് അല്ലേ? അപ്പോ ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. കലിയുഗത്തിൽ നമുക്ക് ആയുസ് കുറവാണ്. അതിനാല് എളുപ്പാക്കി നമുക്ക് എങ്ങനെയാണ് മുക്തിക്ക് വഴി? ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം
കലോർനാസ്ത്യേവ നാസ്ത്യേവ നാസ്ത്യേവ ഗതിരന്യഥാ എന്നാണ്. ഇപ്പോ ഹരിനാമ കീർത്തനം ഒന്നുകൊണ്ട് മാത്രാണ് ഈ കലിയുഗത്തില് ഗതി ഉണ്ടാവുള്ളൂ, സദ്ഗതിക്ക് വഴി ഉണ്ടാവുള്ളൂ എന്നാണ്. ഇപ്പോ ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്നാണ് അല്ലേ? അതുകൊണ്ട് നമ്മള് നാമം ജപിക്കണം. 10ാമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പുകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. എന്താ പറയണേ? ഇതിൽ നിന്നൊക്കെ മോചിതരാവണം അല്ലെ? തിന്മകളിൽ നിന്നൊക്കെയും നമ്മൾ മോചിതരാവണം. എന്നാലാണ് ഭഗവാനിൽ ശരണാഗതി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഭഗവാൻ ആ ജ്ഞാനപ്രകാശം നമ്മളില് വെളിവാക്കി തരുള്ളൂ. അങ്ങനെ നമ്മള് പ്രേമഭക്തിയിലേക്ക് എത്തും. ഏറ്റവും ഉയർന്ന ഭക്തിയാണ് അല്ലെ പ്രേമഭക്തി. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തിയും കഴിഞ്ഞിട്ടാണ് പ്രേമഭക്തിയിലേക്ക് എത്തേണ്ടത്. അപ്പോ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് ആദ്യം മോചിതരാവണം. പിന്നെ ഭഗവാനിൽ തന്നെ ശരണം പൂകിയിട്ടുള്ളവരാവണം. പിന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയവരാവണം. അപ്പോഴാ നമുക്ക് മനോമാലിന്യങ്ങളൊക്കെ പോയിട്ട് നമ്മൾ ശുദ്ധീകൃതരാവുക. അങ്ങനെ വേണം നമുക്ക് ഭക്തിയുടെ പരമോന്നതിയിലെത്താൻ. ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ നോക്കൂ. ഇത് ശിശുപാലനാണ്. ഇപ്പോ ഈ ഭാരത യുദ്ധം കഴിഞ്ഞു, യുധിഷ്ഠിരന്റെ രാജാഭിഷേകമൊക്കെ കഴിഞ്ഞു. അപ്പോഴ് യുധിഷ്ഠിരൻ തീരുമാനിക്കുകയാണ് ഒരു രാജസൂയം നടത്തണം. അങ്ങനെ രാജസൂയത്തില് അഗ്രപൂജയ്ക്ക് ആരെ ഇരുത്തണം എന്നുള്ള അപ്പോ എല്ലാരും പറഞ്ഞു ശ്രീകൃഷ്ണനല്ലേ ഇവിടെ വന്നിട്ടുള്ളത്, പിന്നെ ആരെയാ നോക്കണ്ടേ? ശരി, എല്ലാവർക്കും സമ്മതായി. അങ്ങനെ ശ്രീകൃഷ്ണനെ അഗ്രപൂജയ്ക്ക് ഇരുത്തി പൂജിക്കുകയാണ്. അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധു തന്നെയായ ശിശുപാലൻ ജനിക്കുമ്പോ തന്നെ കുറെ കൈകളൊക്കെ കണ്ണുകളൊക്കെ കൂടുതലുള്ള 2ൽ കൂടുതലുള്ള ഒരു കുഞ്ഞായിരുന്നു. അപ്പോഴ് പറഞ്ഞു, ആചാര്യന്മാര് പറഞ്ഞു, ആര് വന്നിട്ട് ഈ കുഞ്ഞിനെ എടുക്കുമ്പോഴാണോ ഈ കുഞ്ഞിന്റെ എക്സ്ട്രാ ഉള്ള ഫിറ്റിങ്സ് ഒക്കെ പോകുന്നത്, ആ ആളുടെ കൈകൊണ്ട് തന്നെയായിരിക്കും ഈ കുഞ്ഞിന്റെ മരണം എന്ന് പറയാ. അപ്പോഴ് എല്ലാവരുടെ അടുത്തും അമ്മ കുഞ്ഞിനെ എടുക്കാൻ കൊടുക്കും, അറിയണല്ലോ. അപ്പോഴങ്ങനെ ശ്രീകൃഷ്ണൻ ഒരിക്കൽ വന്നപ്പോഴ് ഈ കുഞ്ഞിനെ എടുക്കാൻ കൊടുത്തപ്പോഴ് ഈ കുട്ടിയുടെ എല്ലാം നോർമലായി. അപ്പോഴ് അമ്മയ്ക്ക് മനസ്സിലായി ഈ ശ്രീകൃഷ്ണന്റെ കയ്യാലാണ് ഈ കുഞ്ഞിന്റെ മരണം. അപ്പൊ റിക്വസ്റ്റ് ചെയ്യാണ്, മോനെ എന്റെ മകനെ നീ വധിക്കരുത് കേട്ടോ എന്ന് പറയാണ്. ഇല്ല അമ്മേ, ഞാൻ അവന്റെ 100 തെറ്റുകൾ വേണമെങ്കിലും ഞാൻ പൊറുത്തോളാം, ഞാൻ അവനെ ഒന്നും ചെയ്യില്ല എന്ന് പറയാണ്. അങ്ങനെ 100 അല്ല 1000കണക്കിന് തെറ്റുകള് പൊറുത്തു ഈ ശിശുപാലന്റെ. എപ്പോഴും തക്കം കിട്ടുമ്പോഴൊക്കെ പരിഹസിക്കലും നീച വചനങ്ങള് പറയലും ഒക്കെയാണ് ശിശുപാലൻ ശ്രീകൃഷ്ണന് നേരെ അസൂയാലുവായിട്ട്. അങ്ങനെ ആ രാജസൂയത്തിൽ വെച്ചിട്ട് എല്ലാവരും ശിശുപാലനെ ശാസിക്കാൻ ഒരുമ്പെട്ടപ്പോ ശ്രീകൃഷ്ണൻ പറഞ്ഞു വേണ്ട, പിന്നെ ചക്രം എടുത്തിട്ട് അവന്റെ ശിരസ് അറുക്കാണ്. അപ്പോ ശിശുപാലന് മോക്ഷം കിട്ടി. ശിശുപാലനൊക്കെ ഒരാളുടെ ഒരു ശാപം കിട്ടിയ ജന്മാണ്. ആ കഥ മറ്റൊരിക്കൽ പറഞ്ഞു തരാം. അപ്പോ കൃഷ്ണൻ മനുഷ്യൻ, നമ്മൾ മനുഷ്യൻ അല്ലേ, ഭഗവാൻ പരമാത്മാവ്. എന്താ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം? ഭഗവാന്റെ രൂപം ശാശ്വതാണ്, നമ്മുടെ രൂപം നശിക്കുന്നതാ. ഭഗവാന്റെ രൂപം ആത്മീയമാണ്, നമ്മുടെ ശരീരോ ഭൗതികമാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഭിന്നങ്ങളല്ല, നമ്മുടെ ശരീരവും ആത്മാവും ഒക്കെ ഭിന്നമാണ്. ഭഗവാൻ മായയുടെ നിയന്താവാണ്, എന്നാൽ നമ്മളോ മായയാലെ നിയന്ത്രിതരാണ്. അതാണ് വ്യത്യാസം. അപ്പൊ 5 തരം മുക്തി ഉണ്ട് എന്ന് നമ്മൾ അറിയണം. സായുജ്യം, സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ടി. അങ്ങനെ 5 തരം മുക്തിയാണ് ഭാഗവതത്തിൽ പറയുന്നതാ. അപ്പോ അതില് സായുജ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക. മറ്റേ സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലെത്തുക. സാരൂപ്യം ഭഗവാന്റേതായ സെയിം രൂപം കിട്ടുക.
സാമീപ്യം, ഭഗവാന്റെ സമീപത്ത് ഇരിക്കാൻ, സാഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാന്റേതായ എല്ലാ ഐശ്വര്യങ്ങളോടുകൂടെ ഇരിക്കാൻ പറ്റുക. അങ്ങനെ 5 തരം മുക്തി. ഹരേ കൃഷ്ണ. 11ാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശാ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്താ പറയണേ? എന്നെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് തക്കതായിട്ടുള്ള പ്രതിഫലം ഞാൻ നൽകും. ഭഗവാനെ ഏത് രീതിയിൽ ആരാധിച്ചാലും അതേ രീതിയിൽ അനുഗ്രഹം ഉണ്ടാവും തിരിച്ചും. അതാണ് ഭഗവാന്റെ പ്രോമിസ്. ഇപ്പൊ ഭക്തൻ ശ്രീകൃഷ്ണനെ പ്രഭുവായിട്ട്, ആത്മസുഹൃത്തായിട്ട്, പുത്രനായിട്ട്, കാമുകനായിട്ട് എങ്ങനെയൊക്കെയോ കരുതിയിട്ട് സ്നേഹിക്കും. തദനുസൃതമായിട്ട് അദ്ദേഹം അഭീഷ്ടസിദ്ധി നൽകുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഭഗവാനെ ഭജിക്കാൻ സാധിക്കും. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ കൊടുക്കും. യോഗശക്തികൾ അന്വേഷിക്കുന്നവർക്കോ അത് കൊടുക്കും. ഭഗവത് കാരുണ്യം അല്ലേ എല്ലായ്പ്പോഴും ഉണ്ടാവണം. അതാണ് കംസൻ, ശിശുപാലൻ ഒക്കെ ശത്രുവായിട്ടാ ഭഗവാനെ കണ്ട്. അതേപോലെ തത്തുല്യമായിട്ടുള്ള പ്രതികരണം തന്നെയാണ് ഇങ്ങോട്ടും അവർക്കും ഉണ്ടായത് ഭഗവാനിൽ നിന്ന്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പൂന്താനം നമ്പൂതിരിയാണ്, ഗുരുവായൂരപ്പന്റെ ഉത്തമ ഭക്തനാണ്, എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഉണ്ട്, നാരായണീയൊക്കെ രചിച്ച അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്, കവിയാണ്. ഇപ്പൊ ഗുരുവായൂരിൽ നാരായണീയം രചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കാലത്ത് പൂന്താനം എന്നുള്ള ആ ഭക്തൻ, സമകാലികരാ രണ്ടുപേരും. അപ്പോ വളരെ കാലത്തെ അനപത്യത്തിന് ശേഷം പൂന്താനത്തിന് ഒരു മകൻ ഉണ്ടാവുകയാണ്. മകനുണ്ടായി അന്നപ്രാശത്തിന്റെ ദിവസം തന്നെ ആ കുഞ്ഞു മരിക്കുകയാണ്. ഇപ്പൊ അറിയാം അല്ലെ, വിഷമം സഹിക്കവയ്യാതെ അദ്ദേഹം കുറെ ഭഗവാനെ വിളിച്ചു, കരഞ്ഞു, ശരണാഗതി ചെയ്തു. പിന്നീട് അദ്ദേഹം കുറെ രചനകൾ നടത്തി. ശ്രീകൃഷ്ണ കർണാമൃതം, ജ്ഞാനപ്പാന ഒക്കെ രചിച്ചു. പിന്നെ അതിലൊക്കെ ആ കൃതികളൊക്കെ രചിച്ചത് അതിലൊക്കെ തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരണം, അങ്ങ് പണ്ഡിതനല്ലേ എന്ന് പറഞ്ഞ് മേൽപ്പത്തൂരിന്റെ അടുത്ത് അദ്ദേഹം കൊടുക്കാണ്. പക്ഷെ മേൽപ്പത്തൂര് അത് നോക്കിയിട്ട് പറയാണ്, ഓ ഇതില് വിഭക്തി ഇല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുത്തു. അദ്ദേഹം ദുഃഖിതനായി. ഇനിയിപ്പോ ഇതൊക്കെ കൊണ്ട് കത്തിക്കാനേ കൊള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോഴേ മേൽപ്പത്തൂരിന് ഒരു സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. ഭഗവാൻ പറയാണ്, നിന്റെ വിഭക്തിയേക്കാളും എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന്. അപ്പോ ക്ഷമ ചോദിച്ചു ഭട്ടേരിപ്പാട് വന്നിട്ട്. അങ്ങനെ ഉത്തമ ഭക്തരുടെ കഥ. ഇപ്പൊ വൃന്ദാവനവാസികള് അവരാണ് ഏറ്റവും ഉന്നതരായ ഭക്തര്, ഗോപികമാര്. അതിലോ രാധാറാണിയാണ് അത്യുന്നതയായിട്ടുള്ള ഭക്ത, നമുക്കറിയാം. ഇപ്പൊ വൃന്ദാവനവാസികളുടെ ഭക്തി എന്ന് പറഞ്ഞാല് അവർക്ക് ഒരു മൂർത്തി കിട്ടിക്കഴിഞ്ഞാല് അവരെന്താ പറയാന്നറിയോ? തു പ്രതിമ നഹി, തു സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാ പറയാ. ഇതൊരു വെറും പ്രതിമയല്ല, ഇത് സാക്ഷാത് ഭഗവാൻ തന്നെയാണ് അല്ലെ, യശോദാനന്ദനൻ തന്നെയാണ്, വ്രജനന്ദനൻ തന്നെയാണ് എന്ന് പറഞ്ഞ അതാണ് ഭക്തി. വീട്ടില് അവര് ഒരു വ്യക്തിയായിട്ട് ഭഗവാനെ കണ്ട് പൂജ, അലങ്കാരം എല്ലാം ചെയ്യും. കൃഷ്ണ അവബോധമുള്ള ആള് ഒരു ബ്രാഹ്മണനേക്കാളും മേലെയാണ് എന്നാണ് പറയാ. ഇപ്പൊ കൃഷ്ണഭക്തിയുള്ളവരാണ് ഏറ്റവും ഉന്നതര്. ഭഗവാനെ ജീവിതത്തിന്റെ മധ്യേ നിർത്താൻ നമുക്കൊക്കെ സാധിക്കണം അല്ലെ. സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവണം. ഞാനും ഭഗവാനും കൂടെ അത് ചെയ്തു, ഭഗവത് അനുഗ്രഹത്താൽ എനിക്ക് അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഭാവനയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് ഞാൻ ചെയ്തു, എനിക്ക് അതിനുള്ള കഴിവുണ്ട്, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ചെയ്യാൻ എനിക്ക് സാധിച്ചു, ഭഗവാനും ഞാനും കൂടെ അങ്ങനെ ചെയ്തു എന്ന് വേണം പറയാൻ. ഹരേ കൃഷ്ണ. 14ാമത്തെ ശ്ലോകം. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എന്താ പറയണേ? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കണില്ല, ഭഗവാന് കർമ്മഫല ഇച്ഛയില്ല.
ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം ഉണ്ടല്ലോ, അത് മനസ്സിലാക്കിയവർക്ക് ഒന്നും പിന്നെ കർമ്മഫലങ്ങളാൽ ബന്ധനം ഉണ്ടാവില്ലാതാനും. ഇപ്പൊ പ്രധാനമന്ത്രിക്ക് എല്ലാ സംസ്ഥാനത്തും പോകേണ്ടതില്ല അല്ലെ, എന്നാ എല്ലായിടത്തും നിയന്ത്രണ അധികാരമുണ്ട്. അതുപോലെയാണ് ഭഗവാന്റെ പവറ്. ഭഗവാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ഒക്കെ ദേവന്മാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് അല്ലെ. അപ്പോ ഹോം അഫയേഴ്സ് ഒക്കെ ദുർഗാദേവിയാ, ഫൈനാൻസ് ഒക്കെ കുബേരൻ, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാ, സരസ്വതി ദേവിയാ. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഓരോരുത്തർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുക. ഭഗവാൻ എല്ലാതും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ കർമ്മങ്ങളെ കുറിച്ചും എല്ലാം കർമ്മബന്ധനങ്ങൾ ഇല്ലാത്തതും എല്ലാം മനസ്സിലാക്കുമ്പോൾ നമുക്കും കർമ്മബന്ധനം ഇല്ല. പിന്നെ ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന സമയമാവണു. കുറെ കഥകൾ ഇന്നത്തെ സ്ലൈഡിലുണ്ട്. ഇത് ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചറ് യുദ്ധഭൂമിയില് ഇവിടെ ഭീഷ്മ പിതാമഹനാണ്. ഭീഷ്മ പിതാമഹന്റെ നേരെ ചക്രവുമായിട്ട് വധിക്കാനായിട്ട് കൃഷ്ണൻ വരികയാണ്. അപ്പോ പറയാണ് എല്ലാരും, കൃഷ്ണ അങ്ങ് ആയുധം എടുക്കില്ല ഈ യുദ്ധത്തിലെന്ന് പ്രോമിസ് ചെയ്തിട്ടുള്ളതാണ് എന്ന്. അങ്ങനെ അപ്പോ കൃഷ്ണൻ എന്താ പറഞ്ഞത്, എന്റെ വാക്ക് തെറ്റിക്കോട്ടെ, ഞാൻ എന്റെ പ്രതിജ്ഞയ്ക്ക് വില കൊടുക്കുന്നില്ല, ഞാൻ അന്ന് ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, കൃഷ്ണ നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു. ആ ഭക്തന്റെ വാക്കാണ് എനിക്ക് വലുത്, ഭക്തന്റെ വാക്ക് സത്യമാവണം, എന്റെ വാക്ക് തെറ്റിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കാലിയമേച്ച് നടക്കുന്ന ഹരേ കൃഷ്ണ 34 ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ധന്യമായ ശ്ലോകമാണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം അല്ലെ, ആ ഗുരുവിനെ സേവിക്കണം. എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ച് മനസ്സിലാക്കണം. അദ്ദേഹം എല്ലാ അറിവുകളും പറഞ്ഞു കൊടുക്കും അല്ലെ. ഒരു നല്ല ഉത്തമ ശിഷ്യന് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളായിരിക്കും ആ ഗുരു. സത്യത്തിനെ കണ്ടറിഞ്ഞിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ ഗുരുവിന് ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുമുണ്ടായിരിക്കും. എല്ലാവരും എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നുണ്ട്, നമ്മള് ആത്മീയ പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആധ്യാത്മിക ആചാര്യന്റെ സഹായം ആവശ്യമാണ് അല്ലെ. അതിനാ നമ്മൾ ദീക്ഷയൊക്കെ എടുക്കുന്നത്. ഇവിടെ ഒരു കഥയുണ്ട് ഈ പിക്ചറില്. എന്താണ്, സാന്ദീപനി ആശ്രമത്തില് ഇത് കംസ വധമൊക്കെ കഴിഞ്ഞിട്ട് അതുവരെ സ്കൂളിലൊന്നും പോയില്ല. അങ്ങനെ കൃഷ്ണനും ബലരാമനും ഒക്കെ സന്ദീപനി ഗുരുവിന്റെ ആശ്രമത്തിൽ ചേരുകയാണ്. ഇപ്പോ നമ്മളൊക്കെ വെക്കേഷൻ സമയം കഴിയുന്ന അത്രയും സമയം കൊണ്ട് 64 ദിവസം കൊണ്ട് 64 കലകളും പഠിച്ചു. അതല്ലെങ്കിൽ ഇപ്പോ ഭഗവാൻ എന്തെങ്കിലും പഠിക്കാനുണ്ടോ അല്ലേ? ഗുരു എന്തോ ചൊല്ലിക്കൊടുത്തു, ഇത് ശരിയല്ലേ എന്ന് ഗുരു ചോദിക്കും പോലെ അതെ ശരിയാണ് എന്ന് പറയാ, അത്രേ വേണ്ടു. അതാണ് പഠിപ്പ്. എല്ലാ വേദങ്ങളും എല്ലാ അറിവുകളും ഭഗവാനിൽ നിന്നാ വരുന്നേ. അങ്ങനെയുള്ള ഭഗവാന് പിന്നെ എന്താ അല്ലേ ഗുരുകുലം. എന്നാലും ആ ലോകമര്യാദകള് മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത്. 40 ആജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ എന്താണ്, നമ്മുടെ സനാതന ധർമ്മത്തില് ഒരുപാട് ധർമ്മശാസ്ത്രങ്ങളുണ്ട് അല്ലെ, അറിവുകളുണ്ട്. അതിനെയൊക്കെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്നവര് അജ്ഞരാണ്, അവിശ്വാസികളാണ്. അവർക്കോ ഈശ്വരാവബോധം ഉണ്ടാവില്ല, കൃഷ്ണാവബോധം ലഭിക്കില്ല. അവര് അധപ്പതിച്ചു പോകും. സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല എന്നാണ്. അപ്പോ
എന്താ പറയണേ, ഇവിടത്തെ പിക്ചർ എന്താണ്, ഈ ഹിരണ്യകശിപുവിനെ നരസിംഹ അവതാരം അല്ലെ, ഭഗവാൻ അവതരിച്ച് കൊല്ലുന്നതാ. ഈ കഥ വേറൊരു അവസരത്തില് കൂടുതലായി പറഞ്ഞു തരാം. 41 യോഗ സംന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇപ്പൊ എന്താണ്, കർമ്മഫലങ്ങളൊക്കെ ത്യജിക്കുക, ഫലങ്ങൾക്ക് ആഗ്രഹം ഇല്ലാതിരിക്കുക, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ളവര് ആധ്യാത്മിക ജ്ഞാനം നേടും, അവർക്ക് സംശയങ്ങളൊക്കെ നീങ്ങും. യഥാർത്ഥത്തിൽ അവര് ആത്മാരാമന്മാരാണ്, ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞ നമ്മളൊക്കെ ഇപ്പൊ ഇന്ദ്രിയാരാമന്മാരാ അല്ലെ, ഇന്ദ്രിയങ്ങളുടെ പുറകെയാ നമ്മളൊക്കെ, ആത്മാവിനെ അറിയുന്നില്ല. അപ്പോ ആത്മാരാമന്മാരാവണം. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇവിടുത്തെ ഇസ്കോൺ ഡിവോട്ടീസിനെ നോക്കൂ, എത്ര സന്തോഷവാന്മാരാണ് അല്ലെ, എപ്പോഴും ഭഗവത് കഥകള് കീർത്തനങ്ങള് ഒക്കെ ചെയ്തും പരസ്പരം ബോധയന്ത ആയിട്ട്. ഹരേ കൃഷ്ണ. 42 തസ്മാദജ്ഞാന സംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മന ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ്. അപ്പൊ അജ്ഞാനം കൊണ്ടാണ് ഈ അർജുനന്റെ സംശയങ്ങള് അല്ലെ, യുദ്ധം ചെയ്യാൻ മടി കാണിക്കുന്നത് ഒക്കെ. അത് നീ ഇപ്പോ അറിവിന്റെ വാൾ കൊണ്ട് അറുക്കുക ആ സംശയങ്ങളെയൊക്കെ. എന്നിട്ട് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ. ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ, നിന്നിന്റെ സ്വധർമ്മം ചെയ്യൂ എന്നാണ്. ഇപ്പൊ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ആ ഗീതോപദേശം അതേപടി അനുസരിക്കണം അല്ലെ. ആ വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാവും എന്നാണ്. അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു, പിന്നെ ആ കർമ്മബന്ധങ്ങൾക്ക് അതീതനുമായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രാർത്ഥന അല്ലെ, ഭക്തിയുത സേവനം, സത്സംഗം, ഇതെല്ലാം വേണം. ഭക്തരുമായിട്ട് സഹവസിക്കണം. ഇപ്പൊ ഭൗതികതയില് ആസക്തി ഉണ്ടെങ്കിൽ ആനന്ദം ഉണ്ടാവില്ല അല്ലെ, ക്ഷണികമായ സുഖങ്ങളാണ്. എത്രത്തോളം നമ്മൾ ഭൗതികതയുമായിട്ട് ആസക്തരാവണോ അത്രയും നമുക്ക് ക്ലേശങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക. അപ്പോ നമ്മുടെ ദിവ്യജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ക്യാരക്ടറിലാണ്, കാലിബറിലല്ല വേണ്ടത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, വിശ്വാസഭക്തിയോടെ ഭഗവത് സേവനം ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ജ്ഞാനത്തിന്റെ പരിപൂർണതയിലേക്ക് വരാൻ സാധിക്കുക. ധർമ്മശാസ്ത്രങ്ങളില് അത്യുത്തമമാണ് ഭഗവത്ഗീത. പലർക്കും ഇതിൽ വിശ്വാസം ഉണ്ടാവില്ല, അതല്ലെങ്കിൽ ശ്രീകൃഷ്ണനിൽ വിശ്വാസം ഉണ്ടാവില്ല. അവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്തുന്നില്ല. പരലോകവും അവർക്ക് അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരിക്കലും സുഖം ഉണ്ടാവില്ല. ഇപ്പോ നമ്മള് ഭൗതികമായിട്ടുള്ള നോളജൊക്കെ നേടുമ്പോ കെമിസ്ട്രി, ഫിസിക്സ് ഒന്നും സംശയമില്ല നമുക്ക് അല്ലേ. ധർമ്മശാസ്ത്ര സിദ്ധാന്തങ്ങൾ വരുമ്പോ അതൊന്നും വിശ്വാസത്തോടെ അനുസരിക്കാൻ തയ്യാറാവില്ല. മുക്തി ഒന്നും അവർക്ക് വിഷയമല്ല. അപ്പോ നമ്മുടെ ശാസ്ത്രങ്ങളിലും ഈശ്വരനിലും സംശയമുള്ളവർക്ക് നാശം ഉണ്ടാവും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഉള്ളിലെ കാമക്രോധ ലോഭമോദ മതമാത്സര്യങ്ങളെയൊക്കെ ത്യജിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ, ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുക. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്നാണ്. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള ആ ധർമ്മ മാർഗം ഉണ്ടല്ലോ, അതാണ് നമ്മൾ പിന്തുടരുക വേണ്ടത്. ജ്ഞാനസിദ്ധിക്കായിട്ട് വിശ്വാസിനായിട്ടുള്ള ഒരു ആചാര്യനെ സമീപിക്കണം. പൂർണ്ണ സമർപ്പണത്തോടെ ഗുരുവിനെ സ്വീകരിക്കണം. ഭൃത്യനെ പോലെ സേവിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയുടെ തന്നെ രഹസ്യം. വിനയവും സത്യാന്വേഷണവുമാണ് ഇതിനു വേണ്ടത്. ദുരഭിമാനം പാടില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളില് ശിഷ്യര് വിജയിക്കണം. അപ്പോഴാണ് ഗുരു ജ്ഞാനം നൽകി അനുഗ്രഹിക്കുക അല്ലെ. അതീവ രഹസ്യമായ ജ്ഞാനമൊക്കെ ആ ഉത്തമ ശിഷ്യന് പകർന്നു നൽകും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾക്കും ഒരു ഗുരുവിന്റെ മുമ്പിൽ എത്താൻ സാധിക്കും.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ആ ഞാൻ 8:30 ഉള്ളതാണ്. അപ്പൊ എനിക്ക് 8:30 ബാച്ചിൽ കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഈ ബാച്ചിൽ കയറുന്നതാണ്. അത് കുഴപ്പമില്ല കേട്ടോ. മനസ്സിലാവുണ്ടോ? ക്ലാസ് ഒക്കെ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എടുത്തോളൂ. ആരാ ആൻസർ ഒക്കെ എഴുതിയ വായിച്ചോളൂ. ഹലോ, വായിച്ചോളൂ. വായിച്ചോളൂ, കേൾക്കാം. ആൻസർ എഴുതിയൊരു വായിക്കൂ, എല്ലാവർക്കും നോട്ട് ചെയ്യാലോ. അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? സൂര്യദേവനായ വിവസ്വാന്. അടുത്തത്. ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരല്ല? മനു, ശ്രീകൃഷ്ണൻ. എന്താ? മനു, അതെ. ഇക്ഷ്വാകു. ശ്ലോകത്തിൽ പറഞ്ഞതാണെങ്കില് മനു, ഇക്ഷ്വാകു, പിന്നെ ആരാ? വിവസ്വാൻ, മനു, ഇക്ഷ്വാകു, അങ്ങനെ പറയാം. അതല്ല, നമ്മുടെ ശിഷ്യ പരമ്പരയാണ് നീ ഇപ്പൊ ചോദിച്ചതെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, അങ്ങനെ പറയാം. അതാണ് ചോദിച്ചത്. അതെയോ? നമ്മുടെ 3 പേരുള്ള കറക്റ്റ് ആൻസർ എന്താണ്? നമ്മുടെ ശിഷ്യ പരമ്പരയാണെന്നുണ്ടെങ്കില് ശ്രീകൃഷ്ണൻ ബ്രഹ്മാവിന് കൊടുത്തു, ബ്രഹ്മാവ് ജ്ഞാനം നാരദർക്ക് പറഞ്ഞു കൊടുത്തു, അങ്ങനെ. അടുത്തത്. അർജുനന് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? അർജുനൻ ഭക്തനും സുഹൃത്തും ശിഷ്യനും മിടുക്കനാണ് അല്ലേ? നമുക്കും അതുപോലെയൊക്കെ ആയാ നല്ലതാ അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് വായിക്കൂ. വിവസ്വാനെ ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്ത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അതെ, ഭഗവാന്റെ അതീന്ദ്രിയത്വമാണ് അവിടെ വെളിവായി കിട്ടുന്നത് അല്ലെ? ഭഗവാൻ നമ്മുടെ പോലെ സാധാരണക്കാരനല്ല, അല്ലെങ്കിൽ ഭൗതിക ശരീരമല്ല അല്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തത്. ശത്രുക്കളെ ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം. 7ാമത്തെ ശ്ലോകാണോ? 7 അജോബി സന്യവ്യായത്മ, അതാണോ മാതാജി? അല്ലല്ല. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ധർമ്മത്തിന് ക്ഷയം. ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നു. എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത് അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. അതെ. എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി. 3 കാര്യങ്ങൾക്ക് വേണ്ടി. എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത് അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. അതെ. മുമ്പത്തതൊക്കെ സെയിം ആൻസർ തന്നെയല്ലേ? മുമ്പത്തത് ധർമ്മം ക്ഷയിക്കുമ്പോ അധർമ്മം തഴച്ചു വളരുമ്പോൾ എന്ന് മാത്രം. മറ്റേത് ഭക്തനെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ രക്ഷിക്കാനും ധർമ്മനെ പുനഃസ്ഥാപിക്കാനും.
അങ്ങനെ. ഇനിയോ അടുത്തതോ? കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ഏതാണ്? ഏതാണ്? കൽക്കിയാണോ? അല്ല, ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആണ് ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിലും രാധാറാണിയുടെ ഭാവത്തിലും ഗൗരാംഗനായിട്ട് സ്വർണവർണ്ണത്തിൽ അവതരിച്ചതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിനെ പറ്റി നാളെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്തത് ചൈതന്യ മഹാപ്രഭു ആണ് ഗുപ്താവതാരം കലിയുഗത്തിലെ. അടുത്തത് 4 വർണ്ണങ്ങൾ ഏതെല്ലാം? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പൊ ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. ഗുണവും കർമ്മവും അനുസരിച്ചാണ് ഈ 4 വിഭാഗങ്ങള് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ശ്ലോകം വന്നിട്ടില്ല, അപ്പോഴേക്കും അത് കവർ ചെയ്ത് പോയി. അതെ, അത് നമ്മൾ പറഞ്ഞില്ല. അത് സ്ലൈഡിൽ ഉണ്ടായിരുന്നില്ലല്ലോ. ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ല. പക്ഷെ അതൊരു പ്രധാന ശ്ലോകം തന്നെയാണ്. അപ്പൊ അതില് പറഞ്ഞേക്കണേ പറയോ മാതാജി? ഹരേ കൃഷ്ണ, പറയൂ. അതൊന്നും പറയുന്നു ചോദിക്കുക ആ 4 വർണ്ണത്തിനെ പറ്റിയിട്ട്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ആ ശ്ലോകം ഒന്ന് വായിക്കൂ. എന്റെ അടുത്ത് ടെക്സ്റ്റ് ഇല്ല, ഒന്ന് വായിക്കൂ. എന്റെ അടുത്തില്ല. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം യസ്യ അവ്യയം. അപ്പോ അതാണ് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം എന്ന് പറഞ്ഞാൽ ഈ 4 വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് ഭഗവാൻ പറയാണ്. എങ്ങനെ? അതിന്റെ അടുത്ത വരിയും കൂടി വായിക്കണം. ഗുണകർമ്മ വിഭാഗശ. ഗുണവും കർമ്മവും അനുസരിച്ചിട്ടാണ് ഈ വിഭാഗീയത കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞേക്കണേ. അതിന് ചില ക്രിട്ടിസൈസേഴ്സ് എന്താ പറയാ, ഭഗവാനാണ് ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത് എന്ന് പറയും. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. അതിനാണ് അവിടെ ഊന്നൽ കൊടുക്കുന്നത്. ഗുണവും കർമ്മവും അനുസരിച്ച് 4 വിഭാഗങ്ങളായിട്ട് മനുഷ്യ സമൂഹത്തിനെ മാറ്റും എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്തത് ഭഗവാൻ നേരിടുന്ന ഒരു ശ്ലോകാണിത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. അടുത്ത ശ്ലോകം പാടില്ല. ഞാനാണ് ജാതി ഉണ്ടാക്കിയത് ഭഗവാനാണ് സൃഷ്ടിച്ചത്. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തില്? ഒരാളുടെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആ വേർതിരിവ് വേണ്ടത്. വിമർശിക്കാനായിട്ട് ആരും പറയില്ല. അതെ, അവര് 4 മാത്രമേ പറയുള്ളൂ. അതെ. ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനായിക്കൊള്ളണമെന്നില്ല. ഗുണവും കർമ്മവും അനുസരിച്ചിട്ട് ചിലപ്പോ ചണ്ടാളനായിരിക്കാം ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാലും. എന്നാൽ ചണ്ടാള കുലത്തിൽ ജനിച്ച ആള് അവനവന്റെ ഗുണവും കർമ്മവും അനുസരിച്ച് ചിലപ്പോ ബ്രാഹ്മണന് തുല്യം ശ്രേഷ്ഠത നേടിയ ഒരാളായിരിക്കാം. അതാണ്. ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം പറയോ? ശ്ലോകം 4:34 എന്തിനെ കുറിച്ച് പറയുന്നു? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകാണത്. ആചാര്യൻ ഒരു ആചാര്യനെ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. അതെ. സാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അതെ. മാതാജി യൂട്യൂബ് നിർത്തിക്കോളൂ.